മഴ ഇതിനു മുമ്പും ഇവിടെ തിമിർത്തു പെയ്തിരുന്നു. 1924 കർക്കിടക നാളിലുണ്ടായ മഹാജലപ്രളയത്തിൽ ഒരു തോർത്തുമുണ്ട് കണക്കെ അന്നത്തെ കേരളം 27 ദിവസത്തോളം മുങ്ങിക്കിടന്നിരുന്നു. അന്നിവിടെ താമസിച്ചിരുന്ന മനുഷ്യർ പരിസ്ഥിതിയോടുള്ള പരാക്രമമൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കോൺക്രീറ്റ് കെട്ടിടങ്ങളില്ലാത്ത മണ്ണിൻ്റെ മനുഷ്യക്കൂടുകളിൽ പ്രകൃതിയെ മതിവരുവോളം ശ്വസിച്ചുകൊണ്ടായിരുന്നു അവരിവിടെ ജീവിച്ചിരുന്നത്. എന്തിനധികം പറയുന്നു, 60ൻ്റെ അവസാനത്തിൽ ഒരു കേരളമുണ്ട്. ഗ്രാമങ്ങളാൽ നിറഞ്ഞ ഒരു ചെറിയ പെരുക്കപ്പട്ടിക പുസ്തകം പോലുള്ള കേരളം. അന്നൊക്കെ ജനം ഒരിടത്തും നഗരങ്ങളെ കേന്ദ്രങ്ങളാക്കി നിബിഡ ജനവാസത്തിന് പ്രത്യേക താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ലായിരുന്നു. ഒരു വീട് കഴിഞ്ഞാൽ മറ്റൊന്ന് കാണുന്നത് ഒരു ഹൂയ് വിളിയുടെ പ്രതിധ്വനിക്കും 2-3 തണ്ണീർപ്പന്തലുകൾക്കും അപ്പുറത്തായിരുന്നു. ചിലപ്പോൾ നീണ്ട അതിരുള്ള പറമ്പുകളുടെ ഇടക്കീറുകളിലായിരിക്കും 1-2 വീടുകൾ കാണപ്പെടുക. മഴ അങ്ങനെ തകർത്തു പെയ്താലും വെള്ളം കുത്തി ഒഴുകിപ്പോകുവാൻ വേണ്ടുവോളം കരഭൂമിയുണ്ട്, കാവുണ്ട്, കുളമുണ്ട്. ഇന്നത്തേക്കാൾ കൂടുതൽ ആഴമുള്ള നദികളുണ്ട്. വെള്ളം കെട്ടി നിൽക്കാത്ത മുറ്റങ്ങളുള്ള വീടുകൾ, മുറ്റത്തിൻ്റെ അരികിൽ വെള്ളമിറങ്ങുന്ന ഇടപ്പിരിവുകൾ. 6 മാസം തുടർമഴ പെയ്യുന്ന 60-70 കാലങ്ങളിലെ അഴകാർന്ന കേരളമാണിത്. ചാലിയാർ കവിഞ്ഞൊഴുകിയതോ മണ്ണിടിച്ചിലോ സംസ്ഥാന ഹൃദയം സ്തംഭിപ്പിക്കുന്ന വാർത്തയെ ആയിരുന്നില്ല. അങ്ങനെയുള്ളൊരു കേരളം 1924 കർക്കിടക നാളിലുണ്ടായ മഹാജലപ്രളയത്തിൽ ഒരു തോർത്തുമുണ്ട് കണക്കെ 27 ദിവസം എങ്ങനെ മുങ്ങിക്കിടന്നു? പ്രകൃതി കനിവായി തുടങ്ങി കണ്ണീരായി പെയ്തിറങ്ങിയപ്പോൾ പെരിയാർ നിറഞ്ഞു കവിഞ്ഞൊഴുകി. തൃശ്ശൂരും എറണാകുളവും ആലുവപ്പുഴയും കുട്ടനാടും ഇടുക്കിയും കോട്ടയവും മഹാപ്രളയത്തിനടിപ്പെട്ടു. മഴ കനത്ത് ജലം ഉയരങ്ങളിലേക്ക് അടിച്ചേറിയപ്പോൾ കരിന്തിരിമലയും മൂന്നാറിലേക്കുള്ള പാതയും ഭൂപടത്തിൽ നിന്നും എന്നേക്കുമായി അപ്രത്യക്ഷമായി. ഇന്ത്യയിലെ ആദ്യത്തെ മോണോ റെയിൽ പാത കടന്നുപോയ കുണ്ടലത്താഴ്വര പൂർണ്ണമായും തകർന്നു, ഉപയോഗശൂന്യമായി. ഒരേ സമയം കോഴിക്കോടും തൃശ്ശൂരും മഴയിൽ പുതഞ്ഞിരിക്കെ സമുദ്രനിരപ്പിൽ നിന്നും 6000 അടി ഉയരമുള്ള മൂന്നാറിൻ്റെ ഭാഗങ്ങൾ പോലും വെള്ളപ്പൊക്കത്തിനടിയിലായി. പള്ളിവാസലിൽ പ്രകൃതിയാലുണ്ടായ ജലസംഭരണി നിറഞ്ഞൊഴുകിയതിൻ്റെ ഫലമായി പള്ളിവാസൽ ടൗൺ പ്രളയത്തിൽ നാമാവിശേഷമായി. മൂന്നാറിലേക്ക് വൈദ്യുതി നൽകാൻ നിർമ്മിച്ച ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻ മുങ്ങിപ്പോവുകയും പള്ളിവാസൽ ഭൂപടത്തിൽ പുതിയൊരു മുഖത്തോടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. 3368 മില്ലിമീറ്റർ ജലം ആകാശത്തു നിന്ന് കോരിച്ചൊഴിഞ്ഞപ്പോൾ ആയിരക്കണക്കിന് മനുഷ്യർക്ക് ജീവഹാനി സംഭവിച്ചു. അനാഥശവങ്ങൾ പക്ഷികളോടും മൃഗങ്ങളോടൊപ്പവും മറ്റു ദിക്കിൽ നിന്ന് ഒഴുകി മലബാർ വരെ എത്തിച്ചേർന്നു. മഴ സംഹാര താണ്ഡവമാടിയ കർക്കിടക ഭീകരതയിൽ മനുഷ്യർ മണ്ണിലും മാനത്തുമല്ലാത്തൊരവസ്ഥയിലായിരുന്നു. മലനാടിനെ ജലം മുക്കിക്കൊന്ന ചരിത്രത്തിലെ ചില ഭാഗങ്ങൾ 4 നൂറ്റാണ്ട് മുമ്പ് ദീപികയിൽ ഉദ്ധരിച്ചത് ഇവിടെ കടപ്പാടോടെ ഉദ്ധരിക്കുന്നു. കാലടി തലയാറ്റുംപള്ളി മനയുടെ 4 കെട്ട് ഇന്നില്ല. പക്ഷേ 70 വർഷം മുമ്പ് അപ്പൻ രാമൻ നമ്പൂതിരി 99 വെള്ളത്തിൻ്റെ പൊക്കം വരും, തലമുറയ്ക്ക് ഓർമ്മയാകട്ടെ എന്ന് പറഞ്ഞ് കൊത്തിവെച്ച ജലനിരപ്പടയാളം പിൻഗാമികൾ ഇന്നും സൂക്ഷിച്ചു വയ്ക്കുന്നു. പെരിയാറിൻ്റെ തീരത്താണ് മനവക പുരയിടം. എല്ലാ വർഷവും പുരയിടത്തിൽ വെള്ളം കയറുക പതിവാണ്. അതിനാൽ കൊല്ലവർഷം 1099 കർക്കിടകത്തിൽ ഒരു ദിവസം രാവിലെ മുറ്റത്ത് വെള്ളം കയറിയിട്ടും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ലെന്ന് വെള്ളപ്പൊക്കത്തിൻ്റെ കെടുതി അനുഭവിച്ച തലയാറ്റുംപള്ളി പരമേശ്വരൻ നമ്പൂതിരി അനുസ്മരിക്കുന്നു. അന്ന് അദ്ദേഹത്തിന് 6 വയസ്സാണ്. കാണേ വെള്ളം പെരുകുന്നു. ഗുരുതി കലക്കിയ കണക്ക് വെള്ളത്തിൻ്റെ നിറം, ഭയങ്കര മഴ, ഉഗ്രൻ ഇടിമിന്നൽ, അതിശക്തമായ ഒഴുക്കും. തടികളും തേങ്ങയും പെട്ടികളുമൊക്കെ ഒഴുകി വരുന്നതിന് കണക്കില്ല. വെള്ളം പൊങ്ങിയതോടെ എല്ലാവരും തട്ടിൻ പുറത്തു കയറി. ഒരു രാത്രി അവിടെ. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ മറയിൽ നിന്ന് രക്ഷപ്പെടാനായി കണ്ണപ്പള്ളി കുഞ്ഞുവറീത് എന്നയാളുടെ വലിയ വള്ളം വരുത്തി. കാലടിയിലെ ഉയരം കൂടിയ സ്ഥലമായ മറ്റൂർക്കുന്നാണ് ലക്ഷ്യം. ഇന്ന് ശ്രീശങ്കര കോളേജ് ഇരിക്കുന്ന സ്ഥലം. അദ്വൈതത്തിൻ്റെ ആദ്യ കാലടികൾ പതിഞ്ഞ മണ്ണിൽ വെള്ളപ്പൊക്കത്തെയും കാലത്തെയും അതിജീവിച്ച് 99ൻ്റെ ഒരു സ്മാരകം കൂടിയുണ്ട്. ശൃംഗേരി മഠത്തിന് സമീപമുള്ള ബംഗ്ലാവ്. അതൊരു ധീരൻ്റെ കൂടി കഥയാണ്. കൊച്ചി, തിരുവിതാംകൂർ, മൈസൂർ രാജ്യങ്ങളിൽ ചീഫ് ജസ്റ്റിസായിരുന്ന പെൻഷൻ പറ്റിയ രാമചന്ദ്ര അയ്യനായിരുന്നു അന്ന് അവിടുത്തെ താമസക്കാരൻ.
ശൃംഗേരി മഠത്തിന്റെ ക്ഷേത്രപ്പണിയുടെ ചുമതലക്കാരനായിരുന്ന അദ്ദേഹം താമസിച്ചിരുന്ന ബംഗ്ലാവ് മഠം വകയായിരുന്നു. വെള്ളം പൊങ്ങി എല്ലാവരും ജീവനും കൊണ്ടോടിയപ്പോൾ കാശുമുടക്കി പണിഞ്ഞ ഈ കെട്ടിടം തകരില്ലെന്നും പറഞ്ഞ് ജഡ്ജി അവിടെ നിന്നും മാറാൻ കൂട്ടാക്കിയില്ല. കുന്നിലേക്ക് പോകാൻ വള്ളം വന്നപ്പോൾ തലയാറ്റുംപള്ളി മനയിലെ അപ്പൻ നമ്പൂതിരി രാമചന്ദ്രയ്യനെ വിളിക്കാൻ ആളെ പറഞ്ഞയച്ചു. ഈ കെട്ടിടം തകർന്നാൽ കൂടെ ഞാനും പൊയ്ക്കൊള്ളാമെന്ന് പറഞ്ഞ് ജഡ്ജി അവിടെയിരുന്നു. ബംഗ്ലാവ് മുങ്ങി. ജഡ്ജി 3 ദിവസം പിടിച്ചിരുന്നത് മേൽക്കൂരയിൽ. മനുഷ്യരും ആനയുമൊക്കെ ഒഴുകിപ്പോകുന്നത് അദ്ദേഹം അവിടെ ഇരുന്ന് കണ്ടു. വെള്ളം മാത്രം. നോക്കി നിൽക്കെ ഉയർന്നു വരുന്ന വെള്ളത്തിന് ചുവന്നു കലങ്ങിയ നിറം. മലമ്പ്രദേശത്തു നിന്ന് കുട്ടനാട്ടിലേക്ക് കാട്ടുമൃഗങ്ങളുടെ ജഡങ്ങൾക്കൊപ്പം സ്ത്രീകളുടെയും വൃദ്ധന്മാരുടെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ ഒഴുകി തീരനഗരങ്ങളിലെ പൊതുനിരത്തിൽ കൂടി നോഹയുടെ പേടകങ്ങൾ പോലെ കെട്ടുവള്ളങ്ങൾ നാടാകെ ഗതാഗതം മുങ്ങി. തപാൽ നിലച്ചു. രോഗികളെ ആശുപത്രിയിലെത്തിക്കാനാവാതെ ബന്ധുക്കൾ വാലുന്നു. അല്പമെങ്കിലും ഉയരമുള്ള പ്രദേശങ്ങളെല്ലാം അഭയാർത്ഥികളെ കൊണ്ട് നിറഞ്ഞു. എറണാകുളം, പോഞ്ഞിക്കര, വെണ്ടുരുത്തി, ഞാറക്കൽ പ്രദേശങ്ങളുമെല്ലാം സമുദ്രനിരപ്പിലാകാൻ മണിക്കൂറുകളെ ഇടത്തുള്ളൂ. ചൊവ്വേരെ, ഇടപ്പള്ളി, ആലുവ, ചാലക്കുടി തുടങ്ങിയ സ്ഥലങ്ങളിൽ റെയിൽപാതകൾക്കു മീതെ വഞ്ചി തുഴയാനും വിധം വെള്ളമുയർന്നു. പലയിടങ്ങളിലും റെയിൽപാലങ്ങൾ ഒഴുകിപ്പോയി. റെയിൽ ഗതാഗതം മുടങ്ങിയതോടെ എറണാകുളത്ത് യാത്രക്കാർ കുടുങ്ങിപ്പോയി. കർക്കടകം 1-ാം തീയതി എറണാകുളത്ത് ബ്രോഡ്വേ മൈതാനം സമുദ്രതുല്യമായി.